അച്ഛൻ സാജൻ മാത്യുവും അമ്മ ഷെറിൻ ആനിയും രണ്ടു വർഷം മുമ്പ് മരിച്ച മകൻ നേവിസിന്റെ സാമീപ്യമറിഞ്ഞു അവന്റെ കൈകളിലൂടെ. രക്തത്തിൽ ഗ്ലൂക്കോസ് കുറയുന്ന അസുഖം ഗുരുതരമായതിനെ തുടർന്ന് 2021 സെപ്റ്റംബർ 25 നേവിസിന്റെ മസ്തിഷ്ക മരണം സംഭവിച്ചത്. തുടർന്ന് മകന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ കുടുംബം തീരുമാനിച്ചു. ആ തീരുമാനത്തിലൂടെ നേവിസിന്റെ തുടിപ്പുകൾ ഇന്നും ഈ ഭൂമിയിൽ ശേഷിക്കുന്നു. കൈകൾ സ്വീകരിച്ച ബെല്ലാരി സ്വദേശി ബസവനഗൌഡ ആ കൈകൾ കൊണ്ട് നേവിസിന്റെ അച്ഛനും അമ്മയ്ക്കും പിറന്നാൾ കേക്ക് മുറിച്ചു നൽകി. നഷ്ടപ്പെട്ടവരെ ആരെയും നമുക്ക് തിരിച്ചു കിട്ടില്ല, പക്ഷേ എനിക്ക് നഷ്ടപ്പെട്ടവരെയാണ് തിരിച്ചെൻ്റെ കൂടെ കിട്ടിയതെന്നും ഇരിക്കുന്നവരെല്ലാവരും ഞങ്ങളുടെ കുടുംബത്തിലോട്ട് കയറാനുള്ള സാഹചര്യം ഈ അവയവദാനത്തിലൂടെയാണ് ഉണ്ടായത്. അന്ന് വളരെ ദുഃഖകരമായിട്ടൊരു തീരുമാനമാണെങ്കിലും ഇന്ന് ഞങ്ങളുടെ ജീവൻ അല്ല ജീവിതം നിലനിർത്തുന്നതിന് വലിയൊരു അവിഭാജ്യ ഘടകമായിട്ട് ഈ ഏഴുപേർ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഏഴുപേർക്കാണ് നേവിസിൻ്റെ അവയവങ്ങൾ പുതുജീവൻ നൽകിയത്. മകന്റെ കൈകൊണ്ട് പിറന്നാൾ കേക്ക് മുറിച്ച് കഴിക്കണമെന്ന നേവിസിന്റെ അച്ഛനമ്മമാരുടെ ആഗ്രഹം നിറവേറ്റാൻ നേവിസ് പുതുജീവൻ നൽകിയവരിൽ ഒരാളൊഴിച്ച് എല്ലാവരും കൊച്ചി അമൃത ആശുപത്രിയിൽ നടന്ന ചടങ്ങിനെത്തിയിരുന്നു. എനിക്കിപ്പോൾ മക്കൾ മൂന്നല്ല, 10 പേരുണ്ടെന്ന് നേവിസിന്റെ അച്ഛൻ സാജൻ മാത്യു പറഞ്ഞു. എന്നും വിളിക്കും, സന്തോഷവും സങ്കടവും ഞങ്ങൾ പങ്കുവെക്കും. മകന്റെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള ഈ അച്ഛനമ്മമാരുടെ തീരുമാനം മറ്റുള്ളവർക്കും പ്രചോദനമാകട്ടെ. ജീവിതം ഇങ്ങനെയും അർത്ഥപൂർണമാകും. മാതൃഭൂമി ന്യൂസ്, കൊച്ചി.